ശബരിമലയിൽ ദീപാരാധന തത്സമയം.
വാർത്തകളിലേക്ക്. തിരുവനന്തപുരം വഴയിലിൽ ബൈക്ക് അപകടത്തിൽ മൂന്ന് യുവാക്കൾ മരിച്ചു. പ്ലസ് വൺ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടതെന്ന് സൂചന. മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു. ഉമേഷ്, എങ്ങനെയാണ് അപകടമുണ്ടായത്? ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ എന്താണ്? ഇവർ കരകുളം ഭാഗത്ത് നിന്ന് വഴയിലെ ഭാഗത്തേക്ക് വരുന്ന വഴി, വഴയിലെത്തുന്നതിന് തൊട്ട് മുൻപ് ഒരു പെട്രോൾ പമ്പിന് സമീപത്തായി വെച്ചായിരുന്നു അപകടം ഉണ്ടായത്. ഒരു വളവാണ് ഈ അപകടമുണ്ടായ സ്ഥലം. ഈ വളവിലെത്തിയപ്പോൾ ഇവർക്ക് നിയന്ത്രണം വിട്ട് നേരെ കിളിയാറിന്റെ സമീപത്തുള്ള മരത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. വലിയ വേഗതയിലാണ് ഇവർ വരുന്നതായി നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത്. നല്ല വേഗതയുണ്ടായിരുന്നു എന്ന് അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികളും പറയുന്നു. മരത്തിൽ വലിയ വേഗത്തിൽ വന്ന് തന്നെ ഇടിച്ചു. അവിടെ അപ്പോൾ തന്നെ അരുവികര സ്റ്റേഷനിൽ നിന്ന് പോലീസ് എത്തി ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് മുൻപ് തന്നെ മരണം സംഭവിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പക്ഷേ വലിയ അപകടമായിരുന്നു, കാരണം വലിയ വേഗത്തിലാണ് ഇവർ വന്നത്. അതും ഒരു ബൈക്കിൽ മൂന്ന് പേരുണ്ടായിരുന്നു. മൂന്ന് പേരും ഒരു ബൈക്കിലാണ് ഇരുന്ന് വന്നത്. അത്തരത്തിൽ ഉണ്ടായത്തെ തുടർന്നാണ് അപകടമുണ്ടായത്. ഈ അപകടത്തെ തുടർന്നായാലും അപകടം സംഭവിച്ച് റോഡ് സൈഡിലായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പോൾ പ്രദേശവാസികളും വഴിയാത്രക്കാരും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ വലിയ അപകടമായതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം വലിയ രീതിയിൽ നടത്താൻ കഴിഞ്ഞില്ല. അത്രത്തോളം വലിയ വേഗതയിലാണ് മരത്തിൽ വന്ന് ഇടിച്ചതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. മൂന്ന് പേരും പ്ലസ് വൺ വിദ്യാർത്ഥികളാണെന്നാണ് പറയുന്നത്. ബിനീഷ്യസ്, ജെഫിൻ, മുല്ലപ്പൻ എന്നിവരാണ് മരിച്ചത്. ഇവർ തിരുവനന്തപുരം സ്വദേശികൾ തന്നെയാണ്. ഇവരുടെ സ്ഥലം കൃത്യമായി കൺട്രോൾ ചെയ്തിട്ടില്ല. ദൃക്സാക്ഷികൾ പറയുന്നത് തിരുവനന്തപുരത്ത് തന്നെ തീരദേശ മേഖലയിലുള്ള കുട്ടികളാണ് എന്നാണ്. എന്തായാലും ഇവർ എന്തിന് അവിടെ പോയി, എങ്ങനെ ഈ ബൈക്കിൽ വന്നു തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇപ്പോഴും വ്യക്തമല്ല. ശരി, നന്ദി ഉമേഷ്. മൂന്നാറിൽ കാട്ടാന കുത്തിമലർത്തിയ ഓട്ടോയിൽ നിന്ന് ഡ്രൈവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. മൂന്നാർ സൈലന്റ് വാലി റോഡിലാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. സവാരി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുറ്റിവാലി സ്വദേശി ആന്റണി റിച്ചാർഡിന്റെ ഓട്ടോയാണ് ഒറ്റയാൻ കുത്തിമലർത്തിയത്. തുടർന്ന് ആന ചവിട്ടാൻ ശ്രമിക്കുന്നതിനിടെ തേയിലക്കാടുകൾക്കിടയിലൂടെ ഊർന്നിറങ്ങിയാണ് യുവാവ് രക്ഷപ്പെട്ടത്. ശരീരത്താകമാനം പരിക്കേറ്റ റിച്ചാർഡിനെ നാട്ടുകാർ മൂന്നാർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ആക്രമണത്തിൽ ഓട്ടോ പൂർണ്ണമായും തകർന്നു. സംഭവം മൂന്നാർ വനപാലകരെ അറിയിച്ചെങ്കിലും അപകടത്തിൽപ്പെട്ട ഡ്രൈവറെ കാണാൻ ഉദ്യോഗസ്ഥർ വൈകിയെത്തിയത് പ്രതിഷേധത്തിനിടയാക്കി. തിരുവനന്തപുരം വെള്ളറടയിൽ നാട്ടുകാരും പോലീസും തമ്മിൽ സംഘർഷം. നൂലിയത്തെ ടാർ മിക്സിംഗ് പ്ലാന്റിൽ നിർമ്മാണ സാധനങ്ങൾ എത്തിക്കാൻ ശ്രമിച്ചത് നാട്ടുകാർ തടഞ്ഞതാണ് സംഘർഷത്തിന് കാരണം. നൂലിയത്ത് ടാർ മിക്സിംഗ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിനെതിരെ മൂന്ന് മാസത്തിലേറെയായി പ്രദേശവാസികൾ സമരത്തിലായിരുന്നു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചു. നിർമ്മാണം പുനരാരംഭിക്കാൻ ശ്രമിച്ചതാണ് തർക്കത്തിന് കാരണം. ടാർ മിക്സിംഗ് പ്ലാന്റിലേക്ക് പ്രവേശിക്കാനും നിർമ്മാണ സാധനങ്ങൾ പ്ലാന്റിലേക്ക് എത്തിക്കുന്നതിനുമായി കോടതി വഴി പ്ലാന്റ് ഉടമ പോലീസ് സംരക്ഷണം തേടിയിരുന്നു. എന്നാൽ നിർമ്മാണ സാധനങ്ങൾ ഉൾപ്പെടെ തടഞ്ഞുകൊണ്ട് നൂറുകണക്കിന് ആൾക്കാർ പ്രതിഷേധിച്ചു. ഇതോടെ നെല്ലിശ്ശേരി ആറാട്ടുകുഴി റോഡിലെ ഗതാഗതം പൂർണ്ണമായും നിലച്ചു. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത പ്രദേശത്ത് വൻ പോലീസ് സംഘം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ജൈവവൈവിധ്യമുള്ള പ്രദേശത്ത് പ്ലാന്റ് സ്ഥാപിച്ചാൽ പരിസ്ഥിതിയെ ഇല്ലാതാക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനിടെ സമരക്കാരിൽ ഒരാൾ ആത്മഹത്യാ ഭീഷണി മുഴക്കി. പോലീസ് ഇടപെട്ട് ശാന്തമാക്കി. തുടർന്ന് നെയ്യാറ്റിൻകര തഹസിൽദാർ ശോഭാ സതീഷ് സ്ഥലത്തെത്തി. വരും ദിവസങ്ങളിൽ പ്ലാന്റ് ഉടമ, സമരക്കാർ, ജനപ്രതിനിധികൾ എന്നിവർ കളക്ടറുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തും. ന്യൂസ് 18, നെയ്യാറ്റിൻകര. പാടത്ത് കൊയ്ത്തുമതി യന്ത്രം ഇറങ്ങാത്തതുമൂലം പട്ടാമ്പി കൊടുമുണ്ട പാടശേഖരത്തിലെ കർഷകർ ദുരിതത്തിലായി. നെല്ല് കൊയ്തു കൊണ്ടുവന്ന് മെഷീനിൽ മെതിക്കേണ്ട ഗതികേടിലാണിവർ. പാടങ്ങളിൽ ചളി നിറഞ്ഞതാണ് ദുരിതത്തിനിടയാക്കിയത്. മുതുതല പഞ്ചായത്തിലെ കൊടുമുണ്ട പാടശേഖരത്തിലെ വിളവെടുപ്പ് കർഷകർക്ക് ദുരിതം നിറഞ്ഞതായി. രോഗബാധയെ അതിജീവിച്ച് വിളവെടുക്കാൻ വൈകിയ പാടങ്ങളിലെ കൊയ്ത്താണ് തുടങ്ങിയത്. പാടത്തെ ഈർപ്പം വിട്ടുമാറാത്തതിനാൽ ബെൽറ്റ് ഘടിപ്പിച്ച കൊയ്ത്തുമതി യന്ത്രമേ ഉപയോഗിക്കാനാകൂ. കൂടുതൽ ചെളിയുള്ള ഭാഗങ്ങളിലേക്ക് യന്ത്രം ഇറക്കാൻ കഴിയാത്തതിനാൽ തൊഴിലാളികളെ കൊണ്ട് നെല്ല് കൊയ്തെടുത്ത് യന്ത്രം ഉപയോഗിച്ച് മെതിക്കുന്ന പ്രവൃത്തികളാണ് നടക്കുന്നത്. ഇതുമൂലം ഇരട്ടി ചിലവാണ് ഉണ്ടാകുന്നത്. കൃഷി വണ്ടി ഇറങ്ങാൻ പറ്റുന്ന സ്ഥലത്ത് ഭീമമായ നഷ്ടമാണ്. ഇപ്പോൾ ഞാൻ തന്നെ ഒരു ഏക്കർ സ്ഥലം കൊയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം 20 ആളുടെ പണിയായി. കൃഷി അത് നല്ല പെരുമഴ പെയ്തുകൊണ്ട് വെള്ളത്തിൽ മുങ്ങി ആകെ നാശമായി. അത് അരിഞ്ഞെടുക്കാനൊക്കെ ഭയങ്കര പ്രയാസമായി. അത് ഈ മെഷീൻ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് താഴും കൂടി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും കൊയ്തെടുക്കാൻ പറ്റില്ല. അതാണ് പ്രശ്നം. മണിക്കൂറിന് 2,800 രൂപയാണ് യന്ത്രച്ചെലവ്. തൊഴിലാളികളുടെ കൂലി വേറെയും വേണം. ഒരേക്കറിൽ കൃഷി നടത്താൻ 40,000 രൂപ വരെ ചെലവ് വരുന്നുണ്ട്.
എന്നാൽ വിളവെടുത്താൽ ഇതിന്റെ പകുതി പോലും ലഭിക്കാത്ത അവസ്ഥയാണ്. കൊടുമുണ്ടയിൽ 30 ഏക്കറോളം പാടശേഖരത്തിലെ പകുതിയിലേറെ കൃഷിയും ഇത്തവണ രോഗബാധയേറ്റ് നശിച്ചിരുന്നു. ന്യൂസ് 18 പട്ടാമ്പി. മലപ്പുറം മുതുവല്ലൂരിൽ താലൂക്ക് ദുരന്ത നിവാരണ സേന ജീവൻ രക്ഷാ പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പ് മുഹമ്മദ് അലി ഷിയാബ് IAS ഉദ്ഘാടനം ചെയ്തു. ഇൻസിഡന്റ് കമാൻഡറായ തഹസിൽദാർമാരുമായി സഹകരിച്ച് സന്നദ്ധ സംഘത്തെ ഒരുക്കിയത് നാടിനേറെ ഗുണകരമാകുമെന്നും സംസ്ഥാന തലത്തിൽ ഇത് വ്യാപിപ്പിക്കേണ്ടതാണെന്നും മുഹമ്മദ് അലി ഷിയാബ് IAS അഭിപ്രായപ്പെട്ടു. കൊണ്ടോട്ടി തഹസിൽദാർ പി അബൂബക്കർ മുഖ്യാതിഥിയായി. ഡോക്ടർ അഷ്റഫ് വാഴക്കാട്, താലൂക്ക് കോർഡിനേറ്റർ ഷിഹാബ് അരൂർ, ചീഫ് കോർഡിനേറ്റർ ഉമ്മർ അലി ഷിയാബ് തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. തൊടുപുഴ കരിങ്കുന്നം പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. പഞ്ചായത്തിലെ വീരൻമല ഉൾപ്പെടെ 13 വാർഡുകളിലെ ജനങ്ങളാണ് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്നത്. പലതവണ പരാതി നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. വേനൽക്കാലമായാലും മഴക്കാലമായാലും തൊടുപുഴ കരിങ്കുന്നം പഞ്ചായത്തിലെ വീരൻമല ഉൾപ്പെടെയുള്ള 13 വാർഡുകളിലെ ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാക്കനിയാണ്. പൈപ്പ് പൊട്ടൽ തുടർച്ചയായതോടെ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. ചെറിയ വരുമാനത്തിൽ ജീവിക്കുന്നവർ കുടിവെള്ളത്തിനായി സമ്പാദ്യം മാറ്റിവെക്കുകയാണ്. വാട്ടർ അതോറിറ്റിക്ക് ഉൾപ്പെടെ പലതവണ പരാതി നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ആക്ഷേപം. പരിഹാരം ഉണ്ടാക്കാന്ന് പറയാല്ലാണ്ട് ഇവിടുത്തെ ജനങ്ങൾ വെള്ളം കുടിക്കാതെ മരിച്ചോട്ടെന്ന രീതിയിലാണ് അവർ നമ്മോട് പെരുമാറിക്കൊണ്ടിരിക്കണേ. എവിടെയെങ്കിലും ഒരു പൈപ്പ് പൊട്ടി പോയി കഴിഞ്ഞാൽ നമ്മളെ ചെന്നിട്ടുണ്ടെങ്കിൽ ഏതിന് വിളിക്കുവാണെങ്കിൽ ഈ ഫോൺ അറ്റൻഡ് ചെയ്യാറില്ല, ഈയിനെ വിളിക്കുവാണെങ്കിൽ ഈ ഫോൺ അറ്റൻഡ് ചെയ്യാറില്ല. പിന്നെ ഞാൻ ഒരു ദിവസം വാട്ടർ അതോറിറ്റി പോയി ഒരു 2 മണിക്കൂറോളം ഞാൻ കുത്തിയിരുന്ന് അന്ന് അവിടെ താഴെ മോട്ടർ വന്ന് നന്നാക്കുകയുണ്ടായി. അതാണ് നന്നാക്കി പിന്നെ കേടായി കഴിഞ്ഞാൽ ഈ കാലപ്പഴക്കം ചേർന്ന പൈപ്പ് പല സ്ഥലത്തും പൊട്ടുന്നുണ്ട്. മോട്ടറും കാലപ്പഴക്കം ചേർന്ന മോട്ടറാണ്, അത് പല പ്രാവശ്യവും കംപ്ലൈൻറ്റ് ആവുന്നുണ്ട്. പക്ഷെ ഇവരോട് പറഞ്ഞു ഇവരുടെ അനാസ്ഥയാണ്. കുടിവെള്ള പ്രശ്നത്തിന് ഉടൻ പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ജനകീയ സമിതി രൂപീകരിച്ച് പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. ന്യൂസ് 18 തൊടുപുഴ. പട്ടാമ്പി മാഞ്ഞാമ്പ്രയിൽ സ്ഥാപിക്കുന്ന സമഗ്ര കുടിവെള്ള പദ്ധതി നിർമ്മാണം വേഗത്തിലാക്കുമെന്ന് ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. മുതുമല, പരുതൂർ, തിരുവേഗപ്പുറ പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാനായുള്ള പദ്ധതി 115 കോടി രൂപ ചെലവിലാണ് നടപ്പാക്കുന്നത്. പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചു. മുതുമല, പരുതൂർ, തിരുവേഗപ്പുറ പഞ്ചായത്തുകളിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനായാണ് സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ പദ്ധതി ആവിഷ്കരിക്കുന്നത്. 3 പഞ്ചായത്തുകളിലും ആളോഹരി 100 ലിറ്റർ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന വിധത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്തത്. തിരുവേഗപ്പുര ഗ്രാമപഞ്ചായത്തിലെ മാഞ്ഞാമ്പ്രയിലാണ് പദ്ധതിക്ക് ആവശ്യമായ 16 MLD ജലശുദ്ധീകരണശാലയും അനുബന്ധ ഘടകങ്ങളും ജലസംഭരണിയും നിർമ്മിക്കുന്നത്. കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. നിയമസഭാ സ്പീക്കർ MB രാജേഷ് അധ്യക്ഷനായി, മുഹമ്മദ് മോഹ്സിൻ MLA മുഖ്യാതിഥിയായി. ജലജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 111.19 കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. തൂതപ്പുഴയിൽ കാരമ്പത്തൂർ ഭാഗത്ത് പുതിയ കിണർ നിർമ്മിച്ചാണ് പദ്ധതിക്ക് ആവശ്യമായ വെള്ളം എത്തിക്കുക. ഇവിടെ പമ്പ് ഹൌസ് നിർമ്മിക്കും. കിണർ നിർമ്മാണം വരുന്ന വേനലിൽ മാത്രമേ തുടങ്ങാനാകൂ. 18 മാസം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യം. ന്യൂസ് 18 പട്ടാമ്പി.